വേനൽമഴകൾ ഇനിയും പെയ്യും. നിലാവും നിശാഗന്ധിയും ഇനിയും പൊഴിയും. എന്നാൽ മഴത്തുള്ളികളെക്കാൾ ലോലമായ സൗഹൃദം എന്നും നിലനിൽക്കും. ഒത്തിരിയധികം വർണ്ണപ്പകിട്ടുകളുടെ നാനാസാധ്യതകൾ ആവോളം നമ്മിലേക്ക് ഒഴുക്കി എത്തിക്കുന്ന ഒന്നാണ് ചങ്ങാത്തം. കൂട്ടില്ലാത്ത ആരാ ഈ ലോകത്തിലുള്ളത്? പലപ്പോഴും സ്തബ്ധനായി നിന്നിട്ടുണ്ട് സീമകളില്ലാതെ സ്നേഹിക്കുന്ന ചങ്ങാതിമാരെ നോക്കി. കാലങ്ങൾക്കും ദേശങ്ങൾക്കും ഉപരിയായി ജീവിതയാത്രയുടെ കൂടെ കൂടിയവർ, ഇപ്പോഴും കൂടെയുള്ളവർ. ഒരുപക്ഷെ അവരില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഈ ലോകത്തിൽ ഒറ്റപ്പെട്ടു പോയേനെ. അപ്പോൾ അതാണ്, രണ്ടു പേർക്കിടയിൽ നടക്കുന്ന ഒരു കെമിസ്ട്രിയാണ് ചങ്ങാത്തം. ചങ്ങാതിക്ക് വയസ്സായാലും ചങ്ങാത്തം എന്നും യങ് ആൻഡ് കളർഫുള്ളാണ്. ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ ഭൂമിയുടെ ചന്തം അതിൻ്റെ വൈവിധ്യങ്ങൾക്കല്ലേ? ചങ്ങാത്തത്തിൻ്റെയും ചന്തം കൂട്ടുന്നത് വൈവിധ്യങ്ങളാണ്, വ്യത്യസ്തതകളാണ്, ചില വൈജാത്യങ്ങളാണ്. നസ്രത്തിലെ ജീസസിനും ഉണ്ടായിരുന്നു കുറേ ചങ്ങാതിമാർ. ഒരു രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് ആലോചിച്ചിട്ട് അവരെ ചങ്ങാതിമാരായി കൂടെ കൂട്ടിയെന്നാണ് വേദം പറയുന്നത്. എന്നാൽ ചങ്ക് പിടയുന്ന വേദനയുടെ നേരത്ത് ചങ്കോട് ചേർത്ത് വെച്ചവർ ഇരുട്ടിൻ്റെ മറപറ്റി നാലുപാടും ഓടിമാറിയെന്നതാണ് ചരിത്ര സത്യം. എത്രയോ സത്യങ്ങളാണ് നമ്മളിൽ നമ്മൾ തന്നെ ആരോടും പറയാതെ കുഴിച്ചു മൂടിയിരിക്കുന്നത്. പലപ്പോഴും അതൊരു ഉടമ്പടിയല്ലേ, നമുക്ക് നമ്മോടുള്ള ഉടമ്പടി, അല്ലെങ്കിൽ അവൻ അവനോടും അവൾ അവളോടും ചെയ്യുന്ന ഒരു ഉടമ്പടി. എന്നാൽ ഇടയ്ക്ക് ഈ സങ്കടങ്ങളുടെ ഭാരക്കെട്ട് ഒന്നിറക്കി വെക്കാൻ, ഒന്ന് മിണ്ടാൻ, ഒന്ന് കലഹിക്കാൻ, ഒന്ന് പിണങ്ങാൻ, എന്തിനേറെ പറയുന്നു, ഒന്ന് തള്ളാൻ, ഒന്ന് നന്നായി പൊള്ളു പറയാൻ കൂടെ കട്ടയ്ക്ക് ഒരു കൂട്ടുകാരനുണ്ടെങ്കിലോ? പക്ഷെ മറക്കണ്ട, ഈ ഇഷ്ടങ്ങൾ പലപ്പോഴും നഷ്ടങ്ങളുടെ കണക്കിലാണ്. അപ്പോൾ ആരെയും നഷ്ടപ്പെടുത്താണ്ടിരിക്കാം, നീട്ടുന്നില്ല. നമ്മുടെ മനസ്സ് കാണാൻ നമ്മുടെ കണ്ണുകൾക്ക് കഴിയും. അതുകൊണ്ടാണ് നമ്മുടെ ചങ്ക് പിടയുമ്പോൾ കണ്ണുനീര് വരുന്നത്. ഈ ലോകത്തിലെല്ലാവർക്കും അവരുടെ ചങ്ക് പിടയുമ്പോൾ ആ കണ്ണീര് തുടയ്ക്കാൻ കൂടെ ഒരാളുണ്ടെങ്കിലോ? എന്താല്ലേ നമ്മുടെ ദാസൻ വിജയനൻ പറയുന്ന പോലെ എത്ര നടക്കാത്ത മനോഹരമായൊരു സ്വപ്നം. പക്ഷെ എന്തൊക്കെയായാലും നമ്മളെ ചങ്കാണ് നമ്മളെ ചങ്ങായി. ശുഭദിനം.